വർഷണി തരളിതതുംഗതരംഗം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം സാദദർശ ഗുരു ഹർഷവശം വദ ഹൃദയമനംഗവിലാസം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം ഹാരമമലതര താരമുരസിദദം പരിലംബ്യ വിദൂരം സ്ഫുടതര കദംബകരം നിവയമുദാചലപൂരം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം ശ്യാമള മൃദുല കളേബല പരിഹിത ഗൗരതുപൂലം നീലനളിനമിവ പീതപരാഗ പടല പരിഗതമൂലം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം തരളദൃഗഞ്ജല ചലനമനോഹര വദനജനിതരതിരാഗം സ്ഫുടകമലോദര ഖേലിതഭഞ്ജന യുഗമിവ ശരതി തടാകം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം വദനകമല പരിശീലനമിളിത മിഹിരസമകുണ്ഡലശോഭം സ്മിതരുചിരുചിത ജ്വലിതാധര പല്ലവകൃതരതിലോഭം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം ശശികിരണച്ചുരിതോദര ജലധര സുന്ദര സകുസുമകേശം തിമിരോദിതവിധു മണ്ഡല മലയജ തിലകനിവേശം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം വിപുലപുളഗന്ധുരിതം രതി കേളികലാധികധീരം മണിഗണകിരണ സമൂഹ സമുജ്വല ഭൂഷിത സുഭഗ ശരീരം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം ശ്രീജയദേവ ഫണിത വിഭവ ദുഗുണിതീകൃതഭൂഷണ ഭാരം പ്രണമദഹൃദി വിനിധായ ഹരിം സുചിരം സുഹൃദോദര സാരം കൃഷ്ണം ഹരിമേഘരസം ചിരമഭിലഷിതവിലാസം കൃഷ്ണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ പ്രേമ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പോഴേ ഇവിടെ പാടിയ ഗംഭീരായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അഷ്ടപതി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിനീതി നാമിനെ. നമ ആചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരകഥാ ദാമദയാ നഗരഗ്രാമധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. നമ്മള് ഇസ്കോൺ മംഗളൂരുവിൽ നിന്നുള്ള 17ാം ദിവസത്തിലേക്ക് ഭഗവത്ഗീതാ പഠനം കടന്നിരിക്കുന്നു അല്ലെ. ഇന്ന് പുണ്യദിനാണ് അല്ലെ. ഇന്ന് കുചേല ദിനാണ്. അപ്പോ കുചേലോപാഖ്യാനം എന്നുള്ള ആ ഭാഗവതത്തിലെ ആ ഇൻസിഡന്റ് ഒന്ന് സ്മരിക്കാമോ? നമുക്ക് സ്മരിക്കണോ? ആരെങ്കിലും ഒന്ന് പറയാമെങ്കിൽ പറയൂ. പറയാമോ ആരെങ്കിലും? വേണം മാതാജി, സ്മരിക്കണം. സ്മരിക്കണം. ഹരേ കൃഷ്ണ. ഒരു ദിവസം കുചേല പത്നി വിനീത ഭാവത്തിൽ ഇങ്ങനെ ഭർത്താവിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ഹേ ബ്രഹ്മൻ, സാക്ഷാൽ ശ്രീപതിയായിട്ട് ശരണാഗത വത്സലനായിട്ട് ഭഗവാൻ യദുകുല അലങ്കാരഭൂതനായിട്ട് അവതാരമെടുത്തിട്ട് ശ്രീദ്വാരകയില് ഭക്തന്മാരെ ഇങ്ങനെ പരമാനന്ദ സാഗരത്തില് മുക്കിക്കൊണ്ട് അവിടെ ശോഭിക്കണില്ലേ? ആ തന്തിരുവടിയുടെ ആ സമീപത്തിലേക്ക് ഒന്ന് എഴുന്നള്ളൂ, നമ്മുടെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പലവട്ടം പറയും. ഓരോ പ്രാവശ്യം പറയുമ്പോഴും സുദാമ പറയും, നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും, പശി കെടും, വ്യസനങ്ങൾ തീരും, നാവിനുണർച്ച വരുമേറ്റവും അന്ത്യകാലേ, ഗോവിന്ദ പാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. ഇത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് യാതൊന്നിലും ആസക്തിയില്ല. നാരായണ ജപിച്ചോളൂ, എല്ലാത്തിനും പരിഹാരം അതാണ് എന്ന് അപ്പോ പറയും. അവിടെ 2 വെപ്പാണത്രേ അദ്ദേഹത്തിന്റെ ഇല്ലത്ത്. എന്താ 2 വെപ്പ്? വൈകിട്ട് വെക്കാം എന്ന് പറയും, അതൊരു വെപ്പ്. വൈകിട്ടാവുമ്പോഴോ ഇന്നിനി വെപ്പില്ല എന്നുള്ള വെപ്പ്. അങ്ങനെ 2 വെപ്പാണത്രേ അവരുടെ ഇല്ലത്തില് പതിവ്. അപ്പോ അങ്ങനെ പത്നിയുടെ പലതവണയുള്ള ആ പ്രാർത്ഥന കേട്ടപ്പോഴ് കുചേലൻ വിചാരിച്ചു, ഭഗവത് ദർശനത്തിനാണെങ്കിൽ അത്യായിട്ട് മോഹമുണ്ട്, അത്യാർത്തിയുണ്ട്, അപ്പൊ ദ്വാരകയ്ക്ക് പോവാം എന്ന് തന്നെ തീർച്ചപ്പെടുത്താണ്. അങ്ങനെ അങ്ങനെ ഭഗവാനെ ദർശിക്കാൻ പോകുമ്പോഴ് എന്തെങ്കിലുമൊക്കെ ഉപായനം കൊണ്ടുപോകണല്ലോ. അപ്പൊ എന്താ കൊണ്ടുപോവാ? ഗൃഹത്തിൽ ഒന്നുമേ ഇല്ല. അപ്പോ യാചിച്ചിട്ട് കുറച്ച് നെല്ല് സമ്പാദിച്ച് അതുകൊണ്ട് 4 പിടി അവിലുണ്ടാക്കി. ചിലപ്പോ ചില രചനകളിൽ നമുക്ക് കാണാം അങ്ങനെ സുദാമ വിചാരിക്കുമ്പോഴേ തന്നെ ഭഗവാൻ 4 ബ്രാഹ്മണരെ അതുവഴി വിട്ടു എന്നാണ്. അവരോട് ഇങ്ങനെ പറഞ്ഞപ്പോ അവര് ഓരോ പിടി അവില് കൊടുത്തു, അങ്ങനെയും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ 4 പിടി അവിലുണ്ടാക്കി. അത് കൊണ്ടുപോവാൻ പാത്രം വേണ്ടേ? നല്ല ഡബ്ബയോ ഒന്നും ഇല്ല അല്ലേ? അപ്പോ ഒരു വസ്ത്രഖണ്ഡത്തില് അത് കെട്ടി ആ മഹാഭാഗവതൻ അതും കൊണ്ട് പുറപ്പെട്ടു. ഭഗവത്പരങ്ങളായ ചിന്തകളാണ്.
അങ്ങനെ ആനന്ദ അതിശയത്താലെ അദ്ദേഹത്തിന് അല്ലെങ്കിലും ആനന്ദം മാത്രമേ ഉള്ളൂ. ദരിദ്രനാണെങ്കിലും അദ്ദേഹം സദാ ആനന്ദവാൻ തന്നെയായിരുന്നു. അങ്ങനെ അദ്ദേഹം സമ്പന്നനായിരുന്നു അല്ലേ? ഭഗവത് പ്രാപ്തി അദ്ദേഹത്തിനുണ്ട്. ആത്മാരാമനാണ് അദ്ദേഹം. അങ്ങനെ ആ ഭാഗവതൻ ദ്വാരകയിലേക്ക് എത്തുകയാണ്. എങ്ങനെയാ എത്തിയെന്ന് പോലും അദ്ദേഹത്തിന് അറിയണില്ല. അങ്ങനെ ഭഗവാൻ എന്താണ്, ഭഗവാൻ എല്ലാം അറിയാമല്ലേ, ഭക്തന്റെ എല്ലാം അറിയാം. അപ്പോ ഭക്തന്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുക തന്നെയാണ് ഭഗവാൻ അവിടെ. എന്നിട്ട് കണ്ട ഉടനെ അവിടെ 3 ടൈപ്പ് സോൾജേഴ്സ് ഒക്കെ ഉണ്ട്. അവരൊന്നും കാണുന്നേ ഇല്ല അല്ലേ? ഇങ്ങനെ ഒരാള് കുചേലൻ മുഷിഞ്ഞ ചേല ചുറ്റിയിട്ട് പോണത് അങ്ങനെ നടന്നു പോവാണ്. ഭഗവാൻ കണ്ട ഉടനെ ആ പരമയോഗികളുടെ ഹൃദയത്തിൽ മാത്രം പ്രകാശിക്കുന്ന ആ ശ്രീപാദ പത്മങ്ങൾ ഉണ്ടല്ലോ, ആ പത്മങ്ങളും പാദങ്ങളും കൊണ്ട് ഓടി സമീപത്തിലെത്തി ആനന്ദാതിശയത്താലെ ഗാഠം ആലിംഗനം ചെയ്യാണ് ആ സുദാമാവിന്. പ്രിയ ഭക്തന്റെ പുണ്യ ദേഹ സ്പർശത്തില് ഇവിടെ തൃക്കണ്ണുകളിൽ നിന്നൊക്കെ അശ്രുക്കൾ ഒഴുകാൻ തുടങ്ങി. അങ്ങനെ തൃക്കൈ കൊണ്ട് കുചേലന്റെ ഹസ്തം പിടിക്കുകയാണ്. ഹസ്തം പിടിച്ചിട്ട് സാദരം കൊണ്ടുവന്നിട്ട് തന്റെ മെത്തയിൽ ഇരുത്തി. അങ്ങനെ ആ ഭഗവാൻ കുചേലന്റെ പാദങ്ങളെയൊക്കെ കഴുകിച്ച് അങ്ങനെ ആ പുണ്യതീർത്ഥം എല്ലാവരും ശിരസിലൊക്കെ വഹിച്ചു. അങ്ങനെ കുചേല ദേഹത്തില് തന്റെ തൃക്കൈ കൊണ്ട് തന്നെ ആ കുറിക്കൂട്ടുകളൊക്കെ ധരിപ്പിക്കുകയാണ്. ഭഗവത് പത്നിയായിട്ടുള്ള ദേവി ഈ എല്ലും തൊലിയും മാത്രമായിട്ട് ഉള്ള ആ കുചേലനെ ചാമരം കൊണ്ട് ഭക്തിപൂർവം വീശി. അങ്ങനെ അന്തപുരവാസികളൊക്കെ ആശ്ചര്യഭരിതരായി. അവർ അന്യോന്യം പറയാൻ തുടങ്ങി, ഇദ്ദേഹം എന്തൊരു മഹാപുണ്യാണ് ചെയ്തിട്ടുള്ളത്. ഈ ലോകത്തിന്റെ തന്നെ ഗുരുവായിട്ട് ശ്രീപതിയായിട്ടിരിക്കുന്ന ആ ഭഗവാൻ ദേവിയെ പോലും വിട്ടിട്ട് ഇദ്ദേഹത്തിനെ കണ്ട ഉടനെ ഓടിച്ചെന്ന് ആലിംഗനം ചെയ്തില്ലേ. അനന്തരം യഥാവിധി സൽക്കരിച്ചു. തന്റെ മെത്തയിൽ കൊണ്ടുവന്ന് ഇരുത്തി പരസ്പരം കൈകോർത്ത് പിടിച്ചിട്ട് അവര് ആ ഗുരുകുലത്തില് ഒന്നിച്ച് താമസിച്ച കാലത്തെ കഥകളെ പറ്റിയൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ ചോദിച്ചു, ഗുരുകുലത്തിൽ നിന്ന് മടങ്ങിയ ശേഷം അങ്ങ് വിവാഹം ചെയ്തില്ലേ? അങ്ങ് ഒന്നിലും സക്തനല്ല എന്ന് എനിക്ക് നല്ലോണം അറിയാം. എന്നാലും ഞാൻ ലോകസംഗ്രഹാർത്ഥം കർമ്മം ചെയ്യുന്നു. അതേപോലെ തന്നെ അനാസക്തന്മാരായിട്ട് അങ്ങും മഹാന്മാരൊക്കെ കർമ്മം ചെയ്യില്ലേ? അപ്പോ ഗുരുകുലവാസത്തിനെ പറ്റിയിട്ട് സ്മരിക്കുന്നില്ലേ എന്ന് ചോദിക്കുക. അപ്പൊ ഗുരുവിന്റെ ആ കൃപ കൊണ്ട് ഒരുവൻ ആത്മതത്വം ഒക്കെ സാക്ഷാത്കരിക്കാൻ സാധിക്കണു ഗുരു കാരണത്താല്. അതുകൊണ്ടാണ് നിത്യാനന്ദം അനുഭവിക്കണത്. ഗുരു ശുശ്രൂഷ എപ്രകാരാണോ അപ്രകാരം തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കാനും സാധിക്കും അല്ലെ? അപ്പൊ ഗുരുകുലവാസകാലത്ത് ഒരിക്കല് ഗുരുപത്നിയുടെ പ്രേരണയാല് നമ്മള് വിറകിന് പോയത് ഓർമ്മ ഉണ്ടോ? വനം പ്രാപിച്ചു നമ്മള്. അങ്ങനെ വലിയ കൊടുങ്കാറ്റും മഴയൊക്കെ ഉണ്ടായി യാദൃശ്ചികമായിട്ട്. അങ്ങനെ വെള്ളം സർവത്ര നിറഞ്ഞപ്പോഴ് കുണ്ടും കുന്നും ഒന്നും അറിയണില്ല. നേരമാണെങ്കിലോ അസ്തമിക്കുകയും ചെയ്തു. രാത്രി മുഴുവൻ കാട്ടില് കിടുകിട വിറച്ചിട്ട് അന്യോന്യം കൈ പിടിച്ച് നമ്മൾ നടന്നു. പ്രഭാതമായപ്പോഴോ ഗുരു നമ്മളെ അന്വേഷിച്ച് വരികയാണ്. നമ്മളെ കണ്ട ഉടനെ ആ ആനന്ദാതിശയത്താല് 2 കൈകളും ശിരസിൽ വെച്ചിട്ട് സർവശ്രേയസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആ ഗുരു ആശീർവദിച്ചില്ലേ? ഇതെല്ലാം ഓർക്കണില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കുചേലൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഹേ സർവാത്മൻ ജഗൽ ഗുരു, നിന്തിരുവടിയോട് ഒന്നിച്ച് വസിക്കാനുള്ള ഈ മഹാഭാഗ്യം സിദ്ധിച്ച ഞങ്ങൾക്ക് എന്താണ് ഇനി കിട്ടാനുള്ളത്? അങ്ങനെ സർവജ്ഞനായിരിക്കുന്ന അങ്ങ് ഗുരുകുലത്തിൽ വസിച്ചത് ലോകത്തിനെ കാണിക്കാനാണ് അല്ലെ? ലോകസംഗ്രഹത്തിന് ആണ്. അല്ലാതെ അങ്ങേക്ക് അറിയാത്ത ജ്ഞാനമുണ്ടോ? അപ്പോ അങ്ങനെ മന്ദഹാസപൂർവം ചോദിക്കുകയാണ് കുറച്ച് കുശല പ്രശ്നത്തിന് ശേഷം. അങ്ങ് എന്ത് ഉപഹാരമാണ് ഭഗവാൻ എനിക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ചോദിക്കുകയാണ്. ഭക്തന്മാരാലെ പ്രേമപൂർവം സമർപ്പിക്കപ്പെടുന്നത് എന്തായാലും എനിക്ക് വളരെ അതൊക്കെ ലഭിക്കാൻ എനിക്ക് ഇഷ്ടമാണ്
എന്ന് പറയാണ്. ഒരു ഇലയോ പുഷ്പമോ ഫലമോ വെള്ളമോ എന്തായാലും ഭക്തൻ സമർപ്പിക്കുന്നത് ഞാൻ പ്രേമപൂർവം അശിക്കുന്നു. ഭക്തി ഇല്ലെങ്കില് എല്ലാം വ്യർത്ഥാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ ശ്ലോകം പഠിച്ചു അല്ലേ? അപ്പോ ഇപ്രകാരം ഭഗവാൻ ചോദിച്ചപ്പോഴോ താൻ കൊണ്ടുവന്നിട്ടുള്ള നിസാര വസ്തു അല്ലേ, ശ്രീപതിയാണ്, ഒന്നിനും കുറവില്ല. അങ്ങനെയുള്ള അങ്ങേക്ക് എങ്ങനെ സമർപ്പിക്കും എന്നുള്ള ചിന്തയാല് ലജ്ജിതനായിട്ട് തല താഴ്ത്താണ് ഈ സുദാമ ചെയ്യണത്. അപ്പോ സർവാന്തര്യാമിയാണ് ഭഗവാൻ അല്ലേ? ഭഗവാൻ എല്ലാം അറിയാം. അപ്പോ അറിയാം ഭഗവാന് ഇദ്ദേഹം ഐശ്വര്യങ്ങളിൽ ഒന്നിലും കാമന ലേശമില്ലാത്ത ആളാണ് സുദാമ. എങ്കിലും ഇപ്പൊ വന്നിട്ടുള്ളത് പതിവ്രതാരത്നമായിട്ടുള്ള ആ പത്നിയുടെ ആഗ്രഹപ്രകാരം തന്നെയാണ്. അതുകൊണ്ട് അതിദിവ്യമായിട്ടുള്ള സമ്പത്തൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് മനസ്സിൽ വിചാരിക്കുകയാണ് ഭഗവാൻ. ഇപ്രകാരം തീർച്ചപ്പെടുത്തി അവിടുന്ന് ഇതെന്ത് എന്ന് ചോദിച്ചുകൊണ്ട് മന്ദഹാസപൂർവ്വം ഇങ്ങനെ ആ വസ്ത്രഖണ്ഡത്തിൽ കെട്ടിയിട്ടുണ്ട് അല്ലേ, അത് തട്ടിപ്പറിച്ചു. എന്നിട്ട് അഴിച്ചു നോക്കി. ആ സമയത്ത് ആ ആനന്ദമുണ്ടല്ലോ, അതിരില്ലാത്ത ആനന്ദായിരുന്നു ഭഗവാന്. അവിടുന്ന് അരുളി ചെയ്യാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിൽ തന്നെയാണോ കൊണ്ടുവന്നിട്ടുള്ളത്, എന്നിട്ട് ഇത്ര നേരം എനിക്ക് തന്നില്ല അല്ലേ, മൗനം അവലംബിച്ചു. എന്താ ആശ്ചര്യം! ഇതിപ്പോ എന്നെ മാത്രല്ല വിശ്വത്തിനെ മുഴുവൻ തൃപ്തമാക്കുന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ആ നിത്യതൃപ്തനായിട്ടുള്ള ആ ഭഗവാൻ ഒരു പിടി വാരി ആർത്തിയോട് കൂടിയിട്ട് ഭക്ഷിക്കാണ്. തൃപ്തിയായില്ല, രണ്ടാമതും വാരാൻ തുടങ്ങി. ദേവി വന്നിട്ട് കൈ പിടിച്ച് തടഞ്ഞു. അങ്ങനെ രാത്രി ആ മഹാഭാഗവതന് അവിടെ നെന്തിരുവടിയോടുകൂടി ഇങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്. ഈ ബാക്കി വന്ന ഈ 3 പിടി അവിലുണ്ടല്ലോ, അത് ദ്വാരകാവാസികൾക്ക് മുഴുവനും പ്രസാദമായി കൊടുക്കാനുള്ളത് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോ ഇനി സുദാമാക്കാണെന്ന് എന്താ തോന്നണേ? താൻ കൃതാർത്ഥനായി, ഇനി ഒന്നും എനിക്ക് ഈ ജീവിതത്തിൽ സാധിക്കേണ്ടതായിട്ടില്ല എന്നുള്ള തോന്നലാണ്. പിറ്റേ ദിവസം സൂര്യോദയത്തിന് ശേഷം കുചേലൻ തിരികെ പുറപ്പെടുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമൊക്കെ അങ്ങനെ വന്നു. വിനയായിട്ട് കുറെ വർത്തമാനമൊക്കെ പറഞ്ഞ് മഹാത്മാവിനെ സന്തോഷിപ്പിച്ചു. ഭഗവാൻ എല്ലാം അറിയാം, സർവ്വ അന്തര്യാമിയല്ലേ. അങ്ങനെ കുചേലന് ഒന്നും കൊടുത്തില്ല, ഒരു മുണ്ട് പോലും കൊടുത്തില്ല. ആ കൊണ്ടുവന്ന മുഷ്ഞ്ഞ മുണ്ട് തന്നെയാണ് കൊണ്ടുപോണത്. അങ്ങനെ ആ ഭാഗവതനാണെങ്കിലോ ഒന്നുമേ ചോദിച്ചുമില്ല. മടക്കത്തില് പുണ്യാത്മാവ് ഇങ്ങനെ ചിന്തിച്ചിട്ട്, ഭഗവത് ചിന്തകള് തന്നെയാണ് സുദാമാക്ക്. അങ്ങനെ എന്നാലും ആ ഭഗവാന്റെ ഉണ്ടല്ലോ ആ ഭക്തവാത്സല്യം വിചിത്രം തന്നെയാണേ. മഹാദരിദ്രനായിട്ടുള്ള ഞാനാണ് ആ ലക്ഷ്മീപതിയാലെ ഗാഠമായിട്ട് ആലിംഗനം ചെയ്യപ്പെട്ടില്ലേ. ശ്രീനികേതനായിട്ടുള്ള ആ സച്ചിദാനന്ദ മൂർത്തി എവിടെ? ഈ മഹാപാപിയായിട്ടുള്ള ഞാൻ എവിടെ? എന്നിട്ടും അവിടുന്ന് എന്നെ ഗാഠം ആലിംഗനം ചെയ്തില്ലേ. സാക്ഷാൽ ദേവി പോലും ദാസിയെ പോലെ എന്നെ വീശിയില്ലേ. ആ ഭഗവാൻ എന്റെ പാദങ്ങൾ കഴുകിച്ചില്ലേ, എന്നെ ഈശ്വര നിർവിശേഷം പൂജിച്ചില്ലേ. അവിടുത്തെ ശ്രീപാദ സേവയാണ് സർവസിദ്ധികളുടെയും മൂലം എന്നിങ്ങനെ ചിന്തിച്ച് കുചേലൻ സ്വന്തം ഗൃഹത്തിന്റെ സമീപത്താണ്. അപ്പോഴോ അവിടെ ദിവ്യഗൃഹങ്ങളാലെ ഒരു കൊച്ചു ദ്വാരക തന്നെ അവിടെ കാണുന്നത്. ദിവ്യഗൃഹങ്ങളാലെ നിറഞ്ഞിട്ടുള്ള പട്ടണം, അനേകം ഉദ്യാനങ്ങള്, ഉപവനങ്ങള്, സർവാഭരണ ഭൂഷിതന്മാരായിട്ടുള്ള ദാസീദാസന്മാര്, ഇതെല്ലാം കണ്ടിട്ട് ആശ്ചര്യചകിതനായി. ഇത് ആരുടെ സ്ഥാനാണ്, ഇതെങ്ങനെ ഭവിച്ചു എന്നെല്ലാം ഇങ്ങനെ ചിന്തിച്ചപ്പോണ്ട് ലക്ഷ്മി ദേവി കണക്കിന് ഒരു സ്ത്രീ വരുന്നു അടുത്തേക്ക്. ഇതാരാ, ഈ ലക്ഷ്മി ദേവിയാണോ വരുന്നത്? അപ്പൊ നോക്കുമ്പോ പതിവ്രതാരത്നമായിട്ടുള്ള കുചേല പത്നി തന്നെയാണ്. സർവാഭരണ ഭൂഷിതയായിട്ട് തനിക്ക് സദൃശകളായിട്ടുള്ള ദാസീദാസന്മാരുണ്ട് ഒപ്പം. അങ്ങനെ ഭർത്താവിന്റെ അടുത്ത് ഭക്തിപൂർവം വന്ന് സ്വീകരിക്കുകയാണ് അദ്ദേഹത്തിനെ. അപ്പോ ഇതൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി, ഈ ദിവ്യ ഐശ്വര്യ സിദ്ധിക്കൊക്കെ ആ ഭഗവാന്റെ ആ ദർശനമല്ലാതെ മറ്റൊന്നുമല്ല കാരണം എന്ന ആ ക്ഷണത്തിൽ തന്നെ ആ മഹാത്മാവ് ഗ്രഹിക്കുകയാണ്. അവിടുത്തെ ദാസ്യവും മൈത്രിയും അത് ജന്മജന്മാന്തരങ്ങളില് എനിക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഐശ്വര്യത്തിന്റെ അഹങ്കാരത്തിന്റെ കണിക പോലും അദ്ദേഹത്തിന് ഉണ്ടായില്ല. ഉത്തരോത്തരം
ഭഗവത് പ്രേമം വർദ്ധിക്കണം. ഇത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രാർത്ഥന. അങ്ങനെ നിരന്തരം ഭഗവത് ആരാധനയില് ദിവസങ്ങൾ നയിച്ചു. അങ്ങനെ ആ മഹാഭക്തൻ പരമഗതി അടഞ്ഞു. ഹരേ കൃഷ്ണ. ജയലോപാഖ്യാനം. അപ്പോ സുദാമാവിന് ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത പോലെ ഇന്നേ ദിവസം നമുക്കും എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിന്ന് ലഭിക്കുമാറാവട്ടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് 17ാമത്തെ അധ്യായം ശ്രദ്ധാത്രയ വിഭാഗ യോഗം, ശ്രദ്ധാവിഭാഗങ്ങൾ. അപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു എന്താണ് ഈ ശാസ്ത്രോക്തമായിട്ട് ജീവിക്കുന്നവരും അതല്ലാതെ ജീവിക്കുന്ന കൂട്ടരും അത് അവരെങ്ങനെയൊക്കെയാണ് എന്ന് കണ്ടു. അപ്പൊ അസുര സ്വഭാവമുള്ള ധർമ്മശാസ്ത്ര നിബന്ധനകളൊന്നും അനുസരിക്കാതെ ജീവിക്കുന്നവര് നീച ജന്മങ്ങളിലേക്കും ഭൗതിക ബന്ധനത്തിലേക്കുമൊക്കെയാണ് പതിക്കണത് എന്ന് മനസ്സിലായി അല്ലെ. അപ്പൊ ദൈവിക ഗുണങ്ങൾ ഉള്ളവരാവണം നമ്മള്. ധർമ്മശാസ്ത്രങ്ങൾക്ക് വഴങ്ങി നിയന്ത്രിത ജീവിതം നയിക്കണം. അങ്ങനെ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള പരിപൂർണതയെ പ്രാപിക്കാൻ സാധിക്കും എന്ന് നമ്മൾ കണ്ടു. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകദ്വാരങ്ങളായിട്ടുള്ള കാമം, ക്രോധം, ലോഭം ഇവയെ ബുദ്ധിയുള്ളവർ ഉപേക്ഷിക്കും എന്നാണ്. അപ്പൊ നമ്മൾ അതൊക്കെ ഉപേക്ഷിക്കണം. ഇനി ഈ അധ്യായം ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതും അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതുമായ 3 തരം സംഗതികളെ പറയുകയാണ് ഇവിടെ. വിശ്വാസങ്ങളുണ്ട് 3 തരം. എന്താണ് സത്വരജസ് തമോ ഗുണങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസമുള്ളവര് അവര് ചെയ്യുന്ന കർമ്മങ്ങള് ഒക്കെ സത്വഗുണികൾ ചെയ്യുന്നത് നല്ലതായിരിക്കും അല്ലെ. അതൊക്കെ നമ്മളിപ്പോ ഇവിടെ വിശദമായിട്ട് നോക്കുന്നുണ്ട്. സാത്വികമായിട്ട് ധർമ്മശാസ്ത്രങ്ങൾ അനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങള് ഹൃദയത്തെ ശുദ്ധീകരിച്ചിട്ട് കൃഷ്ണനിലുള്ള ഭക്തി വർദ്ധിപ്പിക്കും. അപ്പൊ ശ്രദ്ധ എന്ന് പറഞ്ഞാല് ദൃഢവിശ്വാസാണ് അല്ലെ. ഗുരുവാക്യങ്ങളില്, ശാസ്ത്രങ്ങളില്, ഭഗവാനില് ഒക്കെ വിശ്വാസം ഉണ്ടാവുക. ശ്രദ്ധ, ഫെയ്ത്ത് ഈസ് ഫൗണ്ടേഷൻ എന്നാണ്. അപ്പൊ ശ്രദ്ധ തന്നെ 3 തരമുണ്ട് എന്നിവിടെ പറയുന്നുണ്ട്. സത്വരജ തമോ. ഇത് പറയുന്നതിലൂടെ ഏത് തരം ശ്രദ്ധയിലൂടെ ഭഗവാനിലേക്ക് എത്താം എന്ന് കാണിച്ചു തരുന്നുണ്ട് ഭഗവാൻ. ഈ ജീവിതം പരമപ്രാപ്തിയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ? സത്യദർശികളുടെ വാക്കായിട്ടുള്ള ആ ശാസ്ത്രത്തെ പ്രമാണമാക്കണം അല്ലെ. ഗുരുവാക്യങ്ങള് അനുസരിക്കുക. അപ്പോ ഇതറിയാനും അനുസരിക്കാനും ഒക്കെ എല്ലാവർക്കും തോന്നില്ല. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടു ആസുരി സ്വഭാവികൾക്ക് അതിന് സാധിക്കില്ല. അത്തരക്കാരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ശ്രദ്ധ 3 വിധത്തിലുണ്ട്. സാത്വിക ശ്രദ്ധ കൊണ്ടേ ഉന്നതി ഉണ്ടാവുള്ളൂ. പിന്നെ അതിന് എന്താണ് ശാസ്ത്രജ്ഞാനം, അതാണ് സഹായിക്കുന്നത് അല്ലെ. ഈശ്വര വിശ്വാസിക്കോ എല്ലാം ഭഗവാനായി തന്നെ അനുഭവപ്പെടും അല്ലെ. ഭഗവാനിൽ അത്ര അചഞ്ചലമായിട്ടുള്ള ആ വിശ്വാസം ഉണ്ടാവണം. ഉദാഹരണമായിട്ട് ഒരു കഥ കൂടി പറയാം. പൂന്താനം ഗുരുവായൂരപ്പന്റെ ഭക്തരില് ഏറ്റവും പ്രഥമ ഗണനീയനാണ്. ഇല്ലത്ത് നിന്ന് ഗുരുവായൂരപ്പനെ കാണാൻ പുറപ്പെടുകയാണ്. എല്ലാ മാസവും വരണം, അതാ നേർച്ച, അതാ തീർച്ച. അപ്പോ വാഗച്ചാർത്ത് തൊഴണം, അതാ ഉദ്ദേശം. കയ്യിൽ ഒരു വിളക്കുണ്ട്, ഒരു ഓലക്കൊടയുണ്ട്. അങ്ങനെ കുറെ നടക്കാനുണ്ട്, ഒരുപാട് വഴി. അങ്ങനെ കുറെ നടന്നു. രാത്രിയായി. കുറച്ച് കൊള്ളക്കാരൊക്കെ മുന്നിൽ വന്നിട്ട് ചാടി വീണു. വിളക്കൊക്കെ തട്ടി തെറിപ്പിച്ചു, കൊടയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് കയ്യിലുള്ളത് തരൂ, എടുക്കുക ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ലല്ലോ. ഭയന്ന് വിറച്ചു. കുറെ അക്രമികള് ഉപദ്രവിക്കാനും ഒക്കെ തുടങ്ങി. ഗുരുവായൂരപ്പാ എന്ന് തന്നെ ഉറക്കെ വിളിച്ചു. ഒരു കള്ളൻ പരിഹാസത്തില് വിളി കേട്ടു. കുറച്ചു നിമിഷത്തിനുള്ളിൽ തന്നെ കോഴിക്കോട് സാമൂതിരിയുടെ മന്ത്രി മങ്ങാട്ടച്ചൻ കുതിരപ്പുറത്ത് അവിടെ എത്താണ്. കൊള്ളക്കാരോട് എതിരിട്ടു. അങ്ങനെ കുറെ സമയം പൂന്താനം വിറങ്ങലിച്ച് ഇതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പൊ മങ്ങാട്ടച്ചൻ തട്ടി വിളിച്ചു,
പേടിക്കണ്ട, യാത്ര തുടർന്നോളൂ, അവരൊക്കെ പോയി, ഇനി അവരാരും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. കുറച്ചു ദൂരം രണ്ടുപേരും കൂടെ ഒരുമിച്ച് നടന്നു. ഇനി ഭയപ്പെടാതെ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് മങ്ങാട്ടച്ഛൻ തിരിച്ചു പോവാൻ ഒരുങ്ങി. ആ സമയം പൂന്താനം പറഞ്ഞു, അങ്ങ് തക്ക സമയത്ത് വന്നു, എന്നെ രക്ഷിച്ചില്ലേ, അങ്ങക്ക് തരാനാണെങ്കിലോ എന്റെ കയ്യിൽ ഒന്നും ഇല്ലല്ലോ എന്ന്. അപ്പോഴേ ഓർമ്മ വന്നു, കയ്യിൽ പഴകിയിട്ട് തേഞ്ഞു പോയിട്ട് പകുതിയായ ഒരു മോതിരമുണ്ട്. ആ മോതിരം ഊരിയിട്ട് പറഞ്ഞു, ഇത് അങ്ങ് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. എൻ്റെ ഒരു സന്തോഷത്തിനാണ് എന്ന് നിർബന്ധിച്ചപ്പോ അദ്ദേഹം അത് വാങ്ങിയിട്ട് ശരി പറഞ്ഞു പോയി. വെളുപ്പാൻ കാലത്ത് പൂന്താനം ക്ഷേത്രത്തിൽ എത്തിയിട്ടോ, കുളിച്ച് നിർമാല്യം തൊഴണം. അതിന് ആളുകളുടെ കുറച്ചു പേര് ഇന്നത്തെ അത്ര തിരക്കൊന്നുമില്ല, ആളുകൾക്കിടയിൽ ചെന്ന് നിൽപ്പായി. നട തുറന്നു. അങ്ങനെ ആ ബാലഗോപാലന്റെ രൂപം കാണുകയാണ്. മന്ദഹാസം പൊഴിക്കുന്ന മുഖം, രത്ന കിരീടം, മാറില് വനമാല, കയ്യിലോ പൊന്നോടക്കുഴല്, മഞ്ഞപ്പട്ടാണ് എടുത്തിട്ടുണ്ട് അരയില്. ബാലമുകുന്ദന്റെ ആ സൗന്ദര്യം കണ്ടിട്ട് എല്ലാവരും വണങ്ങി. അപ്പൊ പൂജാരി തലേന്നത്തെ ആടയാഭരണങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് മാറ്റാൻ തുടങ്ങി. സ്വർണ്ണാഭരണങ്ങളൊക്കെ അഴിച്ച് ഭദ്രായി വെച്ചു. മഞ്ഞ പട്ടു മാറ്റി, പിന്നെ ചന്ദന ചാർത്തുണ്ട്, കുറെയൊക്കെ ആയിട്ട് ഇങ്ങനെ മാറ്റിയാണ്. പെട്ടെന്ന് പൂജാരി ശ്രീകോവിലിൽ നിന്ന് പുറത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, പൂന്താനം നമ്പൂതിരി ഇവിടെ ഉണ്ടോ എന്ന്. പൂന്താനം അത്ഭുതപ്പെട്ടു. എന്താണാവോ എന്നെ വിളിക്കണേ? അങ്ങനെ മുന്നിലെത്തി ഒരു മോതിരവും അല്പം ചന്ദനവും പൂന്താനത്തിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, രാത്രി എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായി. വിഗ്രഹത്തിൽ ഒരു മോതിരമുണ്ട്, അത് പൂന്താനത്തിന് നൽകണം എന്ന്. സ്വപ്നല്ലേ, അത് ഞാൻ കാര്യാക്കിയില്ല. പക്ഷെ ഇപ്പോഴോ വിഗ്രഹത്തിൽ ഒരു മോതിരം കാണാനുണ്ട്, അതാണ് എന്ന്. അപ്പോ പൂന്താനം ഓർത്തു, രാത്രി മങ്ങാട്ടച്ഛനായി വന്നത് വേറെ ആരുമല്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഉണർന്നെണീക്കുന്നത് മുതലേ നമുക്ക് ഭഗവത് ചിന്തകൾ ഉണ്ടാവണം. ധാമത്തിനെ കുറിച്ച് ഓർക്കാം നമുക്ക്, അല്ലെ? ഭഗവത് ധാമങ്ങളെ കുറിച്ചിട്ട് ഓർക്കാം, ഭക്തരെ കുറിച്ച് ഓർക്കാം, അല്ലെ? ശുദ്ധ ഭക്തരായിട്ടുള്ളവരെയൊക്കെ നമ്മൾ ഓർക്കാം. അർജുന ഉവാച യേ ശാസ്ത്ര വിധിമുത്സൃജ്യ യജന്തേ ശ്രദ്ധയാന്യുത തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോ രജസ്തമാ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ്തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ അർജുനന്റെ സംശയങ്ങൾ തീരണില്ല, അല്ലെ? 17-ാം അധ്യായം ആയിട്ടും. അപ്പൊ ശാസ്ത്രം പ്രമാണമാക്കാതെ സ്വന്തം രീതിയിലുള്ള ആരാധന നടത്തുന്നവര് ഏതു ഗുണത്തിൽ പെടും എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. കഴിഞ്ഞ അധ്യായത്തിലും ഇങ്ങനെ ഒരെണ്ണം ചോദിച്ചിട്ടുണ്ട്, അല്ലെ? ഏതാണ് അത് ചോദിച്ചത്? ന സിദ്ധിം അവാപ്നോതി ന സുഖം ന പരാം ഗതിം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ശ്ലോകം ഉണ്ട്, അല്ലെ? ശാസ്ത്രവിധി അനുസരിക്കാതെ കർമ്മം ചെയ്യുന്നത് കൊണ്ട് സുഖമോ അതുപോലെ പരമപദമോ ഒന്നും ലഭ്യമാവില്ല എന്ന് 16-ാം അധ്യായത്തിൽ പറഞ്ഞു. വേദപ്രമാണങ്ങളെ പിന്തുടരുന്നവര് ദേവനാണ്, അല്ലാത്തവര് അസുരനാണ് എന്നൊക്കെ പറഞ്ഞു, അല്ലെ? അപ്പോ ഇവിടെയും അതാ ചോദിക്കുകയാണ്, അങ്ങനെ ആരാധന ചെയ്യുന്നവരുടെ വിധികളൊന്നും അനുസരിക്കാതെ ആരാധന ചെയ്യുന്നവരുടെ എന്താണ് സ്ഥിതി? അവരേത് ഗുണത്തിലാണ് വരിക എന്ന് ചോദിക്കുകയാണ്. സത്വാനുരൂപ ഭഗവാൻ പറയുന്നതാണ്, സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യശ്രദ്ധ സ ഏവ സ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ പറയാണ്, പ്രകൃതി ഗുണങ്ങളുടെ വ്യത്യസ്തത അനുസരിച്ചിട്ട് ഓരോ വ്യക്തിയും പലതരത്തിലുള്ള വിശ്വാസങ്ങളാണ് വളർത്തിയെടുക്കുന്നത്. അപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ ആർജിച്ചു വന്ന ഗുണങ്ങൾക്കനുസരിച്ച് ഈ ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവര് എന്ന് പറയുന്നു. ശാസ്ത്രോക്ത നിയമങ്ങളും അതുപോലെ നിബന്ധനകളും ഒക്കെ അറിഞ്ഞിട്ടും അലസത മൂലം അവയെ അനുസരിക്കാതിരിക്കുക,
അത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണത്തിന്റെ പ്രഭാവം കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഈ ത്രിഗുണ സംസർഗം ഉണ്ടാവും. അതനുസരിച്ച് വിവിധ രീതിയിലുള്ള മനോഭാവങ്ങള് ജീവാത്മാവിന് വന്നു ചേരുകയാണ് ചെയ്യണത്. ആധ്യാത്മിക ആചാര്യനെ നമ്മൾ ആശ്രയിക്കണം. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിച്ച് കർമ്മം ചെയ്ത് ഉയർന്ന ഗുണത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും എന്നാണ്. 4. യജന്തേ സാത്വികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതഗണാംശ്ചാന്യേ യജന്തേ താമസാ ജനാ. സാത്വികരായിട്ടുള്ള ജനങ്ങൾ ദേവന്മാരെയും രാജസ സ്വഭാവികൾ അസുരന്മാരെയും തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. ഒരാളുടെ ആർജിത സ്വഭാവത്തിനെ ആശ്രയിച്ചിട്ട് പ്രത്യേകം ഓരോ വിശ്വാസമാണ് ഓരോരുത്തർക്ക്. സാത്വികമാവാം, രാജസം, താമസം, ഏത് വേണമെങ്കിലും. ഓരോ ജീവനും മൗലികമായിട്ട് ഭഗവാന്റെ വിഭിന്ന അംശം തന്നെയാണ് അല്ലെ? 15-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനാല് വ്യക്തി മൗലികമായിട്ട് പ്രകൃതി ഗുണങ്ങൾക്ക് അതീതരാണ്. പിന്നെ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം മറക്കുകയാണ് ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ. പ്രകൃതി പിന്നെ ഭൗതികതയോട് ആണ് ഇണങ്ങിയിട്ട്. അങ്ങനെയാണ് ത്രിഗുണാധീനരാവുന്നത് എല്ലാ ജീവാത്മാക്കളും. 5ഉം 6ഉം ശ്ലോകങ്ങളുടെ താല്പര്യമാണ് ഇവിടെ പറയണേ. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. ഇതൊക്കെ ഇവിടെ എന്താ ചെയ്യണേ അല്ലെ? തലയൊക്കെ മണ്ണിൽ കുഴിച്ചിട്ടേക്കണു. ഇതൊക്കെ അസുര കർമ്മങ്ങളാണ് അല്ലെ? ഇതൊക്കെ വിഡ്ഢികളാണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. അചേതസ് എന്ന് ഇവിടെ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത് അപക്വ ബുദ്ധികള്. സാധാരണ മനസ്ഥിതി ഉള്ളവര് വൈദിക ആജ്ഞകളെയൊക്കെയാണ് അനുസരിച്ച് കർമ്മം ചെയ്യുള്ളൂ. ആസുര സ്വഭാവികളോ അങ്ങനെയല്ല. അവര് തോന്നണ പോലെയൊക്കെ ചെയ്യും. അധപ്പതനം അല്ലെ? ചെയ്യരുതാത്തത് ചെയ്യാൻ, അതാണ് അവർക്കൊക്കെ ചെയ്യാൻ താല്പര്യം. അപ്പൊ ആസുരിക രീതിയിലുള്ള മെഡിറ്റേഷൻ ആണ് എന്നാ തോന്നണേ ഇതൊക്കെ, തല കുഴിച്ചിട്ട് വെച്ചിട്ടുള്ളതൊക്കെ. ഭഗവാൻ പറയുന്നുണ്ട് നാരദ ഭക്തി സൂത്രത്തിൽ എന്താ പറയണേ? ഈശ്വരസ്യാപ്യ അഭിമാന ദ്വേഷിത്വാത് ദൈന്യപ്രിയത്വാച അഹന്ത. അത് ഭഗവാൻ ഇഷ്ടല്ല, ഒട്ടും ഇഷ്ടല്ല. വിനയാണ് ഭഗവാൻ ഇഷ്ടം. അഹങ്കാരവും ഗർവും ഇല്ലാതെ വിനയാന്വിതനായിട്ടുള്ള ഒരു ഭക്തനാവണം. അപ്പോ അങ്ങനെയുള്ള ഭക്തനെ ഭഗവാൻ സദാ സഹായിക്കും എന്നാണ്. ഹിരണ്യകശിപു എന്തെല്ലാം കഴിവുകൾ നേടിയെടുത്തു അല്ലെ? 10,000 വർഷം തപസ്യ ചെയ്ത്. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? അവസാനം ഭഗവാൻ ഒരു നിമിഷം വേണ്ടി വന്നില്ല അല്ലെ വധിക്കാൻ. ാണ് ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയ യജ്ഞസ്തപസ്തഥാദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യരുടെ ഭക്ഷണത്തിൽ പോലും വ്യത്യസ്തതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളുക. അപ്പൊ ഇനി വരുന്ന ശ്ലോകങ്ങളില് ആഹാരം സത്വഗുണമായിട്ടുള്ളത്, രജോ ഗുണം, തമോ ഗുണത്തിൽ പെട്ട ആഹാരം, അതുപോലെ തന്നെ യജ്ഞം 3 തരത്തില്, തപസ്, ദാനം ഒക്കെ 3 തരത്തിലുള്ളത് ഭഗവാൻ വിവരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യ സ്നിഗ്ധ സ്ഥിരാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടം. അപ്പോ എന്താണ് സാത്വിക സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്? ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിള്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്ട്സ്, ഇതൊക്കെ സാത്വിക ആഹാരമാണ് അല്ലെ? അപ്പോ അങ്ങനത്തെ ഒക്കെ നമ്മൾ കഴിക്കാൻ നോക്കണം. അത് നമ്മുടെ ദീർഘായുസ്സിന്, നിലനിൽപ്പിനും ശുദ്ധീകരിക്കുന്നതിന്, ബലം നൽകുന്നതിന്, ആരോഗ്യവും സന്തുഷ്ടിയും സംതൃപ്തിയും ഒക്കെ വളർത്തുന്നതിന് ഒക്കെ സഹായിക്കുന്ന തരാണ്. അങ്ങനെയുള്ള സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഇവിടെ നോക്കൂ, സാത്വികമായിട്ട് ഭക്ഷണം പരിശുദ്ധമായിട്ട് തയ്യാറാക്കി ഭഗവാന് ഓഫർ ചെയ്യാണ്. ഇവിടെ എത്ര വിഭവങ്ങളാ ഉണ്ടാക്കിയിരിക്കണേ അല്ലേ?
ഇത്രയൊന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മളുടെ വീട്ടിലായാലും 1 2 വിഭവമൊക്കെ നമ്മൾ ഉണ്ടാക്കും അല്ലെ. അതൊക്കെ വളരെ ശുദ്ധമായിട്ട് ഉണ്ടാക്കുക, രുചികരമായിട്ട് തയ്യാറാക്കി ഭഗവാൻ ആദ്യം സമർപ്പിക്കുക. ഒരു തുളസി ഇല വെച്ച് സമർപ്പിച്ചാല്, ഭക്തിയോടെ സ്നേഹത്തോടെ സമർപ്പിച്ച ഭഗവാൻ അത് സ്വീകരിക്കും. അങ്ങനെ ചെയ്യണം എല്ലാവരും. ഇപ്പൊ പുരി ജഗന്നാഥിന്റെ അടുക്കളയിൽ ഒരു പാണ്ഡ ഉണ്ട്. അദ്ദേഹം ബാക്കി വരുന്ന ആട്ട, പഞ്ചസാര, നെയ്യൊക്കെ ചേർത്ത് ഭഗവാൻ ഒരു നിവേദ്യം ഉണ്ടാക്കും. എന്നിട്ട് ശ്രീലകത്ത് കൊണ്ടുപോകാനൊന്നും അനുവദിക്കില്ല. പുറത്ത് ഒരു ആൽച്ചുവട്ടിൽ വെച്ചിട്ട് ഭഗവാനായിക്കൊണ്ട് ഓഫർ ചെയ്യും. അങ്ങനെ ഇത് പൂജാരി അറിഞ്ഞു. അപ്പോ വേദമന്ത്രോ ഒന്നും ചെയ്യാതെ നിഷ്ഠകളൊന്നും ഇല്ലാതെ ചെയ്യണു എന്ന് രാജാവ് വന്നപ്പോ പറഞ്ഞു. രാജാവ് പറഞ്ഞു, എന്താ ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു അയാള്. അപ്പോഴ് രാത്രി സ്വപ്ന ദർശനം ഉണ്ടായി രാജാവിന്. ഭഗവാൻ പറഞ്ഞു, എനിക്ക് ആ പാണ്ഡ വെക്കണ നിവേദ്യാണ് എനിക്ക് കൂടുതൽ രുചികരം, എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടം എന്ന്. അതുപോലെ ഭക്തി, ആ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. ഭാവഗ്രാഹി ജനാർദ്ദനനാണ് അല്ലേ. അപ്പോ ശബരി എന്താ ചെയ്തേ? ശബരി എത്രയോ യുഗങ്ങളോളം ഭഗവാനെ ശ്രീരാമചന്ദ്രപ്രഭു വരും വരും പറഞ്ഞു നോക്കിയിരുന്നു അല്ലേ. അവസാനം വന്നു. എന്നും എല്ലാം ചെയ്ത് ഒരുങ്ങി വെക്കും അല്ലേ. പൂക്കൾ പറിച്ച്, ഫലങ്ങൾ പറിച്ച് അല്ലേ. ഭഗവാൻ ഇന്ന് വരും ഇന്ന് വരും എന്ന്. അങ്ങനെ വന്നു. വന്നപ്പോഴോ എന്താ ചെയ്യണേ? ഏറ്റവും മധുരമുള്ളത് വേണം ഭഗവാന് കഴിക്കാൻ കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് കടിച്ചു നോക്കും. പുളിയുള്ളതാണെങ്കിൽ വലിച്ചെറിയും. ഏറ്റവും മധുരമുള്ളത് കടിച്ചു നോക്കിയിട്ട് അത് ഭഗവാന് സമർപ്പിക്കും. ഭഗവാനോ അത് ഏറ്റവും രുചിയോട് കൂടിയിട്ടാ കഴിക്കണേ അല്ലെ. ലക്ഷ്മണനും മറ്റുള്ളവർക്കും കണ്ടിട്ട് ദേഷ്യം വന്നു. നമ്മൾ കടിച്ച് അശുദ്ധാക്കിയതാണോ ഭഗവാന് കൊടുക്കണേ അല്ലെ. അതുപോലെ തന്നെ വിതുരപത്നി എന്താ ചെയ്തേ? ഒരിക്കൽ ഭഗവാൻ മറ്റുള്ള ദുര്യോധനന്റെ കൊട്ടാരത്തിലും മറ്റുള്ള ദുശാസനന്റെ അവിടെയൊന്നും പോയില്ല. വിതുരന്റെ ആ കൊച്ചു കുടിലേക്കാണ് ഭഗവാൻ വന്നത്. അത് കണ്ട് സംഭ്രമിച്ചിട്ട് പോയ വിതുരപത്നി എന്താ ചെയ്തേ? പഴങ്ങളൊക്കെ എടുത്ത് വേഗം വേഗം ഭഗവാന് കൊടുക്കട്ടെ പറഞ്ഞിട്ട് അതിന്റെ തൊലിയൊക്കെ ഭഗവാന് കൊടുത്ത് പഴമൊക്കെ, ഉള്ളിലെ പഴമൊക്കെ എടുത്തിട്ട് കളഞ്ഞു. ഭഗവാനും അതും ആസ്വാദ്യകരായിരുന്നു അല്ലേ. അതുപോലെയാണ് ഭഗവാൻ. ആ മൂല്യത്തിനല്ല, ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. 9ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നതാണ്. ഒരുപാട് മസാലകളൊക്കെ ചേർത്തിട്ടുള്ളത് അല്ലെ. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ദുഃഖത്തിനും രോഗങ്ങൾക്കുമാണ് അത് കാരണമാവുക. ചൂടുള്ള താപം കൂടുതലുള്ള ഭക്ഷണങ്ങളാണ് അതൊക്കെ. ഇവിടെ നോക്കൂ, മുളകിലാണ് കിടന്നിട്ട് ജീവിക്കണേ. കണ്ടോ, ചില്ലി, രാജ്മ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. പിന്നെ യാതയാമം ഗതരസം പൂതിപര്യുഷിതം ചയത് ഉച്ഛിഷ്ടമഭിജാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. എന്താണ് അവർക്ക് ഇഷ്ടം? ഈ പഴകിയതൊക്കെ അല്ലെ, ഫംഗസ് വന്ന കേക്ക് അങ്ങനെയുള്ളതൊക്കെയാ ഇഷ്ടപ്പെടുക. കണ്ടോ, ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ ചീഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെയാ കഴിക്കാൻ ഇഷ്ടമോ? ചിലപ്പോ അതിൽ പുഴുക്കൾ പോലും ഉണ്ട്. അതൊക്കെ താമസ സ്വഭാവികളായിട്ടുള്ളവര് അതൊക്കെ ഉപയോഗിക്കും. അപ്പോ ഒരാഴ്ചത്തേക്കുള്ള സാമ്പാറും അവിയലും ഒക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ തള്ളുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധിദിഷ്ടോ യജ്യതേ യഷ്ടവ്യമേവേദി മനഃ സമാധായ സ സാത്വിക. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. സാത്വികമായിട്ടുള്ള യജ്ഞത്തിനെ പറ്റിയിട്ട് പറയാണ്. ഒരു കർത്തവ്യമായിട്ട് നമ്മൾ ആരാധന നടത്തുക, അങ്ങനെ അതാണ് യജ്ഞം. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്കുക, മക്കളെ വളർത്തുക, ഇതൊക്കെയും ഒരു യജ്ഞം തന്നെയാണ്. പ്രത്യേക ഫലം ഒന്നും നമ്മൾ കാക്ഷിക്കണില്ല അല്ലെ. അപ്പൊ ഭഗവാനെ വന്ദിക്കാനും പൂക്കളും ദ്രവ്യങ്ങളും സമർപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മള് ക്ഷേത്രത്തിൽ പോകണത്. അതും ഒരു യജ്ഞാണ്. അല്ലാണ്ട് ഭഗവാനോട് എനിക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടണേ അങ്ങനെയൊന്നും വേണ്ടിയിട്ടല്ല പോണത്. നമ്മള്
വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന ആ മാലിന്യങ്ങൾ ഉണ്ടല്ലേ, മനോമാലിന്യങ്ങള്, ആ പൊടിപടലങ്ങളൊക്കെ മാറ്റിയിട്ട് ഹൃദയത്തെ ശുദ്ധീകരിക്കണം അല്ലെ. ആ ജനന മരണ വൃത്തിയുടെ ആ അഗ്നിയെ നശിപ്പിക്കണതാണ് ഈ ശ്രീകൃഷ്ണ സങ്കീർത്തനം എന്ന് പറയണത്. അതാണ് നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ ഉള്ള ഒരു മാർഗാണ് അത്. എപ്പോഴും നാമജപം, അതാണ് ഭഗവാനെ വിസ്മരിക്കാതിരിക്കാനുള്ള ഏറ്റവും പറ്റിയ ഒരു മാർഗം എന്നാണ്. ഇനി വിശ്വാസങ്ങളുടെ ഇനി രാജസ സ്വഭാവത്തിലുള്ള യജ്ഞത്തിനെ പറ്റിയിട്ടാണ് പറയണേ. അഭിസന്ധായതു ബലം ദംഭാർത്ഥമഭിജൈവയത് ഇജ്യതേ ഭരത ശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. അല്ലയോ ഭാരതശ്രേഷ്ഠ. പറയാണ് അർജുന, ഈ ഭൗതിക പ്രയോജനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഞാനത് ചെയ്തു എന്നിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് യജ്ഞം ചെയ്യണത് അതൊക്കെ രാജസ യജ്ഞത്തിലാണ് പെടുക. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോ ഗുണമുള്ളതാണ്. അപ്പൊ വേദവിധികൾ അനുസരിക്കാതെ, അതുപോലെ ഒരു യജ്ഞം കഴിഞ്ഞാല് ഭക്തർക്കൊക്കെ പ്രസാദ വിതരണം വേണം അല്ലെ, യജ്ഞത്തിൽ മന്ത്രോച്ചാരണം വേണം, പൂജാരിക്ക് തക്കതായ ദക്ഷിണ വേണം. അതൊന്നും കൊടുക്കാതെ വിശ്വാസം ഒന്നുമില്ല, വെറുതെ യാന്ത്രികമായിട്ട് അങ്ങനെ ചെയ്യുന്നത് തമോ ഗുണത്തിൽ പെടുന്ന യജ്ഞമാണ്. ഇനി തപസ്സിനെ പറ്റി 3 തരത്തിലുള്ള തപസ്യകള്. ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസാച ശാരീരം തപ ഉച്യത്തെ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്നാണ് പറയുക. അപ്പൊ പൂജനീയരായവരെയൊക്കെ ബഹുമാനിക്കുക, ആരാധിക്കുക. അതുപോലെ നമുക്ക് ദേഹശുദ്ധി ഉണ്ടാവുക, ലാളിത്യം ഉണ്ടാവുക, ബ്രഹ്മചര്യം, അഹിംസ എന്നിവ പാലിക്കുക. അങ്ങനെയുള്ളവരെ സാത്വിക തപസ്വികളാണ് അവര്. കാട്ടിലൊന്നും പോണ്ട. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയാഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. വാക്ക്, പ്രവൃത്തി, ഇതിലൊക്കെ 3 വിഭാഗങ്ങളുണ്ട്. അതാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് വ്യാകുലത ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കരുത്, നിരർത്ഥകമായിട്ട് സംസാരിക്കരുത്. ആധ്യാത്മിക വൃത്തങ്ങളിലെ സംഭാഷണ വിഷയം ഉണ്ടാവുമ്പോ വേദഗ്രന്ഥങ്ങളെ മുൻനിർത്തിയിട്ട് പറയണം. താൻ പറയുന്നതിന് ഉപോത്ബലകമായിട്ട് വൈദിക പ്രമാണങ്ങളിൽ നിന്ന് ഉദ്ധരിച്ച് പറയണം. അപ്പോഴാണ് എല്ലാവർക്കും നല്ലപോലെ വിശ്വാസം വരിക. അങ്ങനെയുള്ള ആ തപസ്സിനെ വാക്കുകൊണ്ടുള്ള തപസ് എന്നാണ് പറയുക. പ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. മനസ്സിന്റെ തപസ് സന്തോഷവാനായിരിക്കുക, സൗമ്യനായിട്ടിരിക്കുക അല്ലെ, കൂളായിട്ടിരിക്കണം അല്ലെ. ആകെ സ്ട്രെസ്ഡ് ആയിട്ട്, ഇറിറ്റേറ്റഡ് ആയിട്ട് അങ്ങനെയൊന്നും ഇരിക്കരുത്. ഇന്ദ്രിയ ഭോഗങ്ങളിലൊക്കെ വിരക്തി ഉണ്ടാവുക, ഒരുപാട് അത്യാസക്തരാവണ്ട ഒരു പ്രാപഞ്ചികതയിലൊന്നും. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റിയിട്ട് എപ്പോഴും ചിന്തിക്കാൻ വേണ്ടി മനസ്സിനെ പ്രേരിപ്പിക്കുക. പുരാണ കഥകളിൽ നിന്ന് പോലും ജ്ഞാനം നമുക്ക് ആർജിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പരിശുദ്ധരാവാൻ പറ്റും. അപ്പോ മനസ്സുകൊണ്ട് പോലും ഒരാളെ കുറിച്ചിട്ട് ദോഷം ചിന്തിക്കാൻ പാടില്ല എന്നാണ്, ചിന്തിക്കരുത് എന്നാണ്. അപ്പൊ ഇവിടുത്തെ പിക്ചർ നോക്കൂ. ഇവിടെ കന്യകമാര് അളകനന്ദ നദിയില് ഒറ്റ വസ്ത്രവും ധരിച്ചിട്ട് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോള് ഇവിടെ ശുഗദേവൻ പോകുന്നുണ്ട്. ഇതിലെ പോകുന്ന 16 വയസ്സുള്ള ആത്മാരാമനായിട്ടുള്ള അദ്ദേഹം അല്ലെ, അദ്ദേഹം വിവസ്ത്രനാണ്. അദ്ദേഹം പോകുന്നുണ്ട്.
അപ്പോ അത് കണ്ടപ്പോ ഈ സ്ത്രീകളൊന്നും വസ്ത്രമൊന്നും ഉടുത്തില്ല. ഈ പിന്നാലെ വ്യാസദേവര് വരുന്നുണ്ട്. അവിടെ വ്യാസൻ വരുന്നുണ്ട്, മകനെ വിളിക്കുകയാണ്. പോകല്ലേ മകൻ, വരൂ മോനെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോ വ്യാസദേവൻ ശുകദേവൻ ആരിലും വ്യത്യാസം കാണുന്നില്ല അല്ലെ. സ്ത്രീയാണോ പുരുഷനാണോ മനുഷ്യനാണോ മൃഗാണോ ഒന്നും അദ്ദേഹത്തിന് ഭേദമില്ല. അപ്പോ പക്ഷെ വ്യാസദേവര് വന്നപ്പോഴ് ഇവരൊക്കെ വസ്ത്രം എടുത്തു കൊടുത്തു. എന്താ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഗൃഹസ്ഥനാണ്, അദ്ദേഹത്തിന് വിവേചന ബുദ്ധി ഉണ്ട് അല്ലെ. അദ്ദേഹത്തിന് സ്ത്രീ പുരുഷൻ അങ്ങനെയൊക്കെയുള്ള വിവേചനം ഉണ്ട്. അപ്പോ സ്ത്രീകളൊക്കെ അത് മനസ്സിലാക്കി. അപ്പൊ രാധാറാണിക്ക് 2 തത്തകളുണ്ട്. ശാരി, ശുകം എന്നാണ് പേര്. അപ്പൊ വൃന്ദാവനത്തിലെ ഇന്ന് കളിയാടാനുള്ള ആ നികുഞ്ച നിത്യലീലയ്ക്ക് ഏത് ഉദ്യാനമാണ് ഇന്ന് സൂട്ടബിൾ ആയത് എന്ന് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കണത്, സഖിമാരോട് പറഞ്ഞു കൊടുക്കണത് ഈ തത്തകളാ. അവര് പറന്നു പോയിട്ട് ഏതാണ് ഇന്നത്തെ നികുഞ്ച ലീലയ്ക്ക് പറ്റിയത് എന്ന് കണ്ടെത്തി കൊടുക്കും. അവിടെ ആയിരിക്കും നല്ല നല്ല ഫ്രൂട്ട്സും നല്ല നല്ല ഫ്ലവേഴ്സും ഒക്കെ അന്നത്തെ ദിവസം വിരിഞ്ഞു നിൽക്കുന്നത്. അപ്പൊ അവിടെ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ സഖിമാര് അവിടെ ചെന്ന് അവിടെ എല്ലാം അലങ്കരിക്കും. അങ്ങനെ രാധാകൃഷ്ണന്മാർക്ക് അവിടെ നിത്യലീല ആടാനുള്ള സ്ഥലമാണ്. അങ്ങനെ ചെയ്യുമ്പോ രാധാറാണി ഇവരെ അനുഗ്രഹിച്ചു. ഈ തത്തകളെ, ഈ ശുഗൻ എന്ന് പറഞ്ഞ തത്ത അനുഗ്രഹിക്കുകയാണ്. നീ എവിടെ ഭാഗവതം പറയണം എന്ന് പറയാണ്. അപ്പൊ അങ്ങനെ ഭാഗവതം പറയാൻ ഉള്ള ഒരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ രാധാകൃഷ്ണന്മാര് ഭൂമിയിൽ വന്നു അല്ലെ, അവതരിച്ചു. അപ്പോഴ് എവിടെ ഭാഗവതം കേൾക്കാനാവും എന്ന് കരുതിയിട്ട് ശുഗൻ തത്ത ആദ്യം ഒരു പ്രാക്ടീസ് വേണമല്ലേ, പറയുന്നതിന് മുമ്പ് കേട്ടിട്ട് കുറച്ച് ശ്രവണം ആദ്യം വേണം. അപ്പൊ തത്ത ഇങ്ങനെ ഭൂമിയിൽ അവിടെ ഇവിടെയൊക്കെ തിരയാണ്. അപ്പൊ കണ്ടു കൈലാസത്തില് ശിവൻ പാർവതി ദേവിക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കണു. പാർവതി ദേവി ആണെങ്കിൽ നല്ലതായിട്ട് ശ്രവണം ചെയ്തിട്ട് ഇരിക്കുക. അപ്പൊ അതിന്റെ അടുത്ത് ചെന്നിരുന്നു. പരമശിവൻ കഥ പറയുമ്പോഴ് പാർവതി ദേവി മൂളുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോ പാർവതി ദേവി ഉറങ്ങിപ്പോയി. അതറിഞ്ഞിട്ട് ശുഗൻ വിചാരിച്ചു ഇനി പരമശിവൻ ഇതറിഞ്ഞ കഥ നിർത്തിപ്പോയാലോ എന്ന് കരുതിയിട്ട് ദേവി മൂളുന്ന പോലെ ഈ തത്ത ഇരുന്ന് മൂളാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോ ശിവൻ ഇത് മനസ്സിലായി, പാർവതി ദേവി അല്ല മൂളണത്. അപ്പൊ തത്തയെ കൊല്ലാൻ വേണ്ടിയിട്ട് പിറകെ ഓടി. തത്ത പറഞ്ഞിട്ട് ബദ്രീനാഥിലെത്തി. അവിടെ വ്യാസദേവനോ ധർമ്മപത്നിയായിട്ടുള്ള വാടിക, ആ വാടികയ്ക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അത് കേട്ടിട്ട് അത്ഭുതത്തോടെ വായ അല്പം തുറന്നു വെച്ചിട്ടാണ് വാടിക ഇതിങ്ങനെ ശ്രവിച്ചുകൊണ്ടിരിക്കണത്. ദേവിയുടെ വായിലേക്ക് ശുഗൻ കയറി വയറ്റിലെത്തി. അങ്ങനെ ശിവൻ അന്വേഷിച്ച് വന്നപ്പോഴോ ഇതാ സ്ഥിതി. അപ്പൊ വ്യാസദേവൻ പറഞ്ഞു ഈ ശ്രീമദ് ഭാഗവതം പറയുന്നവർക്ക് കോപം പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം തിരിച്ചുപോയി. അങ്ങനെ ശുഗൻ 16 വർഷം ആ വാട്ടികയുടെ ഗർഭത്തിൽ കിടന്നു. അങ്ങനെയാണ് പിന്നെ മായ ബാധിക്കും എന്ന് പറഞ്ഞിട്ടാണ് വരാത്തത്. പിന്നെ ഭഗവാൻ പറഞ്ഞു മായ ബാധിക്കില്ല, വന്നോളൂ. അങ്ങനെയാണ് വന്നിട്ട് 16 വയസ്സുള്ള ശിശുവായിട്ടാണ് അവിടെ ഗൃഹത്തില് ജനിച്ചതും അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോഴാണ് വ്യാസദേവര് പിന്നാലെ പുത്ര എന്ന് പറഞ്ഞിട്ട് പിന്നാലെ വിളിക്കാൻ ചെല്ലാണ്. ഹരേ കൃഷ്ണ. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈ അബലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയാം. അപ്പൊ എല്ലാ തപസ്സും ഭഗവാനായിക്കൊണ്ട് ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കാതെ ചെയ്യണം. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണത്. ഇപ്പോ എനിക്ക് നല്ല പേരും പെരുമയൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന തപസ്സുകൾ ഉണ്ടല്ലോ, അതൊക്കെ ക്ഷണികമാണ്, അനിശ്ചിതമാണ്, രാജസമാണ്. മൂഢാഗ്രാഹേണാത്മനോ യത് പീഡയാ ക്രിയതേ തപ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ്
തമോ ഗുണപ്രധാനമാണ്. ഹിരണ്യകശിപുവിന്റെ തപസ്സൊക്കെ അങ്ങനെയല്ലേ? സ്വന്തം ശരീരം ഈ പിപ്പിലാദികൾ ഭക്ഷിച്ചാലും പിന്നെയും തപസ് തുടരുകയാണ്, എനിക്ക് ദേവന്മാരെ കൊല്ലണം അല്ലെ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ താമസ തപസ്സുകളാണ്. ദാതവ്യമിതി യദ്ദാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. എന്റെ കർത്തവ്യാണ് ദാനം ചെയ്യുന്നത് എന്ന് അതിന് ഒരു ഫലേച്ഛയും ചിന്തിക്കുന്നില്ല. ഉചിതമായ സ്ഥലത്ത് ഉചിതമായ വ്യക്തിക്ക് അർഹിക്കുന്ന വ്യക്തിക്ക് വേണ്ടുന്ന സമയത്ത് അങ്ങനെ ചെയ്യുന്ന ആ ദാനം സാത്വിക ദാനമാണ്. ഇവിടെ ഭഗവത്ഗീതയൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. എല്ലാവരും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം അല്ലേ? ഇസ്കോൺ ഡിവോട്ടി അതാ ചെയ്യുന്നേ. അതുപോലെ നമ്മള് അങ്ങനെയുള്ള സാത്വികരായിട്ടുള്ള ആ യോഗികൾക്ക്, സന്യാസികൾക്ക് നമ്മളും നമ്മളുടെ സേവിങ്സിന്റെ ഒരു ഭാഗം ഡൊണേറ്റ് ചെയ്യണം. ഇവിടെ നോക്കൂ, ഇത് ഭഗവാന്റെ ജന്മോത്സവമാണ് അല്ലെ? ശ്രീകൃഷ്ണ ജന്മോത്സവം നന്ദഗോപര് വളരെ വിപുലമായിട്ട് സന്തോഷത്തോടുകൂടി ആഘോഷിക്കുകയാണ്. അപ്പൊ അവിടെ എല്ലാ ഗോപികമാരും ഗോപന്മാരും ഒക്കെ നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ ഉടുത്തിട്ട് ഇങ്ങനെ വന്ന് അവരിങ്ങനെ മതാന്തരായിട്ട് അവരിങ്ങനെ ആനന്ദോന്മത്തരായിട്ട് ഇരിക്കുകയാണ്. ഈ ഗോപികമാരൊക്കെ മഞ്ഞൾ വെള്ളം അന്യോന്യം മുക്കി ഒഴിച്ചിട്ട് ആനന്ദിക്കുകയാണ്. ഗോപന്മാരോ ഈ വെണ്ണ പാലൊക്കെ അന്യോന്യം മേലെടുത്ത് പൂശിയിട്ട് അങ്ങനെ അവര് ആനന്ദോന്മത്തരാവുന്ന ആ ശ്രീകൃഷ്ണ ജന്മോത്സവം അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ. യത്തു പ്രത്യുപകാരാർത്ഥം ഫലമുദ്ദിശ്യ വാ പുന ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. അങ്ങനെയുള്ള ദാനം ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഇവിടെ പിക്ചറിൽ കണ്ടില്ലേ, എന്തോ ഒരു ചെറിയൊരു സാധനം കൊടുക്കുകയാണ്. അത് ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ പേരുണ്ടാക്കാൻ കൊടുക്കുക. അതൊക്കെ രാജസമാണ്. അദേശകാലേ യദ്ദാനമപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതമവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയപ്പെടുന്നു. തമോ ഗുണത്തിൽപ്പെട്ട ദാനം എന്താണ്? ഉചിതമല്ലാത്ത കാലം, അവിശുദ്ധ സ്ഥലം, അനർഹരായവർക്ക് ചിലവർക്ക് ദാനം ചെയ്താൽ അവരത് കൊണ്ടുപോയിട്ട് മദ്യപാനം ചെയ്യും അല്ലേ? അങ്ങനെയുള്ളവർക്ക് ദാനം ചെയ്യരുത്. അതൊക്കെ തമോ ഗുണത്തിൽപ്പെടും. അതുപോലെ നമ്മൾ ഒരാൾക്ക് ദാനം ചെയ്യുമ്പോൾ, എന്തെങ്കിലും ദാനം ചെയ്യുമ്പോൾ ലജ്ജയോടെ ചെയ്യണം എന്നാണ്. എന്തിനാ ലജ്ജിക്കണേന്ന് ചോദിച്ചാലോ, ഇത്രയല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അതാണ്. അങ്ങനെ ലജ്ജിച്ചുകൊണ്ട് ദാനം ചെയ്യണം, അല്ലാതെ അവജ്ഞയോടെയോ ഒന്നും നൽകരുത്. 23ാമത്തെ ശ്ലോകത്തിന്റെ താല്പര്യം, സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്കു വേണ്ടി ഉരുവിട്ടു വന്നു. ഓം തത് സത് എന്ന് പറഞ്ഞാല് യു ആർ ദ അബ്സല്യൂട്ട് ട്രൂത്ത് എന്നാണ്. ആ പരമസത്യം ഭഗവാനായിരിക്കുന്ന ആ പരമസത്യത്തിന് ഒരു അംഗീകാരം കൊടുക്കുകയാണ് നമ്മള്. ആ ഓം എന്നുള്ളത് തന്നെ നമുക്കറിയാം അല്ലെ, പ്രപഞ്ചത്തിന്റെ ബേസ് സൗണ്ടാണ് പ്രണവം എന്നുള്ളത്. അപ്പൊ സത്ത് ഗുണത്തിൽപ്പെട്ടതാണ് എന്നുണ്ടെങ്കിലും യജ്ഞം, ദാനം, തപസ്, അന്നം ഇവ ഓരോന്നും പ്രകൃതിയുടെ ഒക്കെ ഗുണദോഷങ്ങളാലെ മാലിന്യം പൂണ്ടതാണ് എന്ന് നമ്മൾ കണ്ടു. പരമതത്വത്തിനെ ലക്ഷ്യമാക്കിയിട്ട് ഓരോ യജ്ഞം ചെയ്യുമ്പോഴും അവസാനത്തില് ഓം തത് സത് എന്നുള്ള ആ വേദ സൂക്തം ചൊല്ലി സമർപ്പിക്കണം. അപ്പോഴാണ് അത് പൂർണ്ണമാവുക, അപ്പോഴാണ് ആധ്യാത്മിക പുരോഗതിക്ക് അത് ഉപകാരപ്പെടുക എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ പറഞ്ഞു തരുന്നേ, ഏത് കർമ്മം ചെയ്തിട്ടും ഓം തത് സത് എന്ന് പറഞ്ഞാല് അതാണ് പരമപദത്തിലേക്ക് എത്തിക്കുക. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അപ്പോ ഭഗവാന്റെ ആ പാദകമലം പരമമായിട്ടുള്ള ആ ഭക്തിയുടെ വേദിയാണ്.
ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മൾ ആ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പോഴാണ് നമുക്ക് പരിപൂർണത ഉണ്ടാവുക അല്ലെ. ഇപ്പോ നമ്മളിപ്പോ ജപം ചെയ്യുന്നുണ്ട്, അതൊരു യജ്ഞാണ് അല്ലെ. ആ ജപയജ്ഞം ചെയ്യുന്നു, ഹരേ കൃഷ്ണ മഹാമന്ത്രം. അവിടെ ഓം ഇല്ല, ഓം വേണ്ട. അവിടെ ഭഗവാൻ തന്നെ ഉണ്ട് അല്ലെ, കൃഷ്ണൻ തന്നെ ഉണ്ട് അവിടെ. അപ്പൊ പിന്നെ ഓമിന്റെ ആവശ്യമില്ല. അപ്പോ നമ്മള് ഫോക്കസ്ഡ് ആയിട്ട് ഭഗവാനിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് എപ്പോഴും നാമജപം ചെയ്യുക. ഭഗവാനെ എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട്, സ്മർത്തവ്യം ആണ് നമ്മുടെ കർമ്മം, അത് ചെയ്യുക. ഇപ്പോ ഒരു VIP നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ നമ്മൾ വളരെ അയാളെ ആദരവോട് കൂടിയിട്ടൊക്കെ ബഹുമാനത്തോടു കൂടി സ്വീകരിച്ച് സൽക്കരിച്ച് ഒക്കെ, അതുപോലെയാണ് നാമജപം കേട്ടാല് ഭഗവാൻ വരും. അപ്പോഴ് നമ്മൾ അത്രയും ഭഗവാനില് ഫോക്കസ്ഡ് ആവണം. ആദിത്യനഭിസന്ധായ ഫലം യജ്ഞതപക്രിയ ദാനക്രിയാശ്ച വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത് എന്നുച്ചരിച്ചു കൊണ്ടുവേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെ അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പൊ ഓരോ യജ്ഞം, നമ്മൾ ഓരോ കർമ്മങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അത് അതീന്ദ്രിയമാക്കുക ആ പ്രവൃത്തി. അതിനാണ് നമ്മൾ ഓം തത് സത് ഉച്ചരിക്കണത്. പൂജാരിമാരൊക്കെ മന്ത്രധ്വനിയോടെയാണ് അല്ലെ എല്ലാം ചെയ്യുന്നത്. അപ്പൊ നമ്മളും പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യും അല്ലെ, ബന്ധനം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും ഭഗവത് സന്തോഷത്തിനായിട്ടും ഓം തത് സത് എന്നുള്ളത് പറയാം നമുക്ക് എന്നാണ്. അപ്പോ നമ്മുടെ ഭാവന എന്താണ്? എല്ലാം ഈശ്വരാർപ്പണമായിട്ടാണ് നമ്മൾ ചെയ്യണത് അല്ലെ. ഇപ്പൊ സ്വർണ്ണം ഉണ്ട്, സ്വർണം നല്ലതാണ് അല്ലെ. അപ്പൊ സ്വർണത്തിന് സുഗന്ധം കൂടെ ഉണ്ടെങ്കിലോ അല്ലെ. അതുപോലെയാണ് നമ്മൾ കർമ്മങ്ങളൊക്കെ, എല്ലാ യജ്ഞദാന തപസ്സുകളൊക്കെ സാത്വിക ഭാവനയോട് ചെയ്യുക. അതിന്റെ കൂടെ ഓം എന്നും കൂടെ പറയുമ്പോഴോ വിശിഷ്ടമാണ് ഓങ്കാരം അല്ലെ. ഓങ്കാരം ഇങ്ങനെ ഉറക്കെ ഉച്ചരിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ എല്ലായിടവും ഈ ഒരേ ഒരു ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ആ ഭാവനയോടെ ഫലേച്ഛയൊന്നും കൂടാതെ തത്ത് എന്നിട്ട് ഉച്ചരിച്ചിട്ട് അങ്ങനെയും കർമ്മം അനുഷ്ഠിക്കാം. അങ്ങനെ നമ്മുടെ ചിത്തം അടങ്ങുമ്പോഴ് അനുഭവിക്കാൻ കഴിയുന്ന ആ ഒരു ഉണ്മയുണ്ടല്ലോ, ഭഗവാൻ ഉണ്ട് എന്നുള്ള ആ ഫീൽ ഉണ്ടല്ലോ, അതന്നെയാണ് ഭഗവാൻ ഈ ഈശ്വരൻ സത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ്. അപ്പോ എല്ലാ കർമ്മത്തിന്റെയും പരിപൂർണ ഫലം ലഭിക്കാൻ നമ്മൾ എല്ലാ യജ്ഞദാന തപസ്സുകളും ചെയ്യുമ്പോഴേ ഓം തത് സത് എന്ന് ഉച്ചരിക്കണമെന്നാണ്. ഇരുപത്തി 27 നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയാം. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവൃത്തികളെ പോലെ യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിനു വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. എന്താ പറയണേ? ഇപ്പൊ ഒരു മനുഷ്യന് ഗർഭാധാനം മുതൽ മരണം വരെ മനുഷ്യര് അനുഷ്ഠിക്കേണ്ട സംസ്കാര ക്രിയകളെ വിധിവിഹിത കർമ്മങ്ങൾ എന്നാണ് പറയാ. അതൊക്കെ നമുക്ക് ചെയ്യേണ്ട, കർത്തവ്യമായിട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. അപ്പൊ ജീവാത്മാവിന്റെ ആത്യന്തിക മുക്തിക്ക് വേണ്ടി ചെയ്യുന്ന ആ പവിത്രീകരണ പ്രക്രിയകളാണ് ഇതൊക്കെ. അപ്പൊ ഇതിനോടൊക്കെ ഒപ്പം തന്നെ ഓം തത് സത് എന്ന് നമുക്ക് പറയാം. അപ്പോഴാണ് അത് പരിപൂർണത ഉണ്ടാവുക. അപ്പൊ ഭഗവാനിലെ പൂർണ്ണ വിശ്വാസം ഉണ്ടാവാൻ എന്താ നമ്മൾ ചെയ്യണ്ടേ? ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കണം അല്ലെ. നിത്യം ഭാഗവത സേവയാ. ഭാഗവതത്തിലെ ഭഗവാനെ കുറിച്ച് എല്ലാം പറയുന്നുണ്ട്. നമ്മൾ അത് എപ്പോഴും നമ്മൾ ചെയ്യണം. ഹരേ കൃഷ്ണ. 28 അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ജയത് അസദിത്യുച്യതേ പാർത്ഥ നജ തത് പ്രേത്യനോ ഇഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോ പൂർണ്ണ വിശ്വാസം ഇല്ലാതെ, ഭഗവാനില് ഒരു പൂർണ്ണ വിശ്വാസം ഇല്ലാതെ എന്തോ യാന്ത്രികമായിട്ട് യജ്ഞം ദാനം തപസ് എന്നൊക്കെ ചെയ്യണത് അസത്ത് ആണ്. സത്തിൽ പെടില്ല, അത് സദ്ഗുണമല്ല, അത് അസത്ത് എന്നാണ്. അപ്പൊ ക്ഷണികങ്ങളായിട്ടുള്ള ഇത്തരം കർമ്മങ്ങള് ഈ ലോകത്തിലും പ്രയോജനം കിട്ടില്ല, പരലോകത്തിലും അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല.
എന്നാണ്. ഭഗവത് പ്രീതിക്കല്ലാതെ ചെയ്യുന്നത് ഒന്നും ഫലപ്രദമല്ല. നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നീങ്ങണം നമ്മള്. അതാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. അപ്പൊ ഭക്തൻ എന്താ ആഗ്രഹം ഉണ്ടാവുക? ഭഗവത് സേവനത്തിന് എനിക്ക് അവസരം വേണം എന്ന് മാത്രാണ് ആഗ്രഹം ഉണ്ടാവുക, അല്ലെ? ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പറയുന്നുണ്ട്, ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവദാത് ഭക്തിരഹൈതു ഗീത്വയി. അല്ലെ? അപ്പോ എനിക്ക് ഒന്നും വേണ്ട, ധനം വേണ്ട, കൂട്ടുകാരെ ഒന്നും വേണ്ട, അല്ലെ? സുന്ദരികൾ വേണ്ട, ഒന്നും വേണ്ട. ഇനിയും ഇനിയും എത്ര ജന്മം ഉണ്ടെങ്കിലും ഭഗവാനെ ഭക്തിയോടെ സേവനം ചെയ്യാനുള്ള ആ ഭക്തി തന്നാൽ മതി എന്നാണ്. നാരദ ഭക്തി സൂത്രത്തിൽ പറയുന്നുണ്ട്, മഹാസംഗസ്തു ദുർലഭോ ഗമ്യോ മോക്ഷശ്ച. മഹത്തുക്കളെ സംഗമിക്കാനുള്ള അവസരം ദുർലഭമാണ്, അഗമ്യമാണ്. എന്നാൽ അതോ വ്യർത്ഥമല്ല. മഹാത്മാക്കളെ കണ്ടുമുട്ടുക, അവരെ തിരിച്ചറിയുക, ഇതിനൊക്കെ പ്രയാസാണ്. തിരിച്ചറിഞ്ഞാലോ അവരുടെ സ്വാധീനം നമ്മളെ ഉന്നതിയിലേക്ക് എത്തിക്കും. അതിനെല്ലാത്തിനും നമുക്ക് ഈശ്വരാനുഗ്രഹം തന്നെയാണ് വേണ്ടത്. ഈ സംസാര സാഗരം തരണം ചെയ്യിക്കാൻ നമുക്ക് നല്ലൊരു ആധ്യാത്മിക ഗുരുവിന് സാധ്യമാവും. അതുകൊണ്ട് നമ്മള് ഗുരുവിനെയും ശാസ്ത്രത്തിനെയും ഭഗവാനെയും ഒക്കെ ആശ്രയിച്ചിട്ട് മുന്നോട്ട് പോകണം. ഗോലോക ചാർട്ട് നമ്മള് ചെറുതായിട്ടൊന്ന് നോക്കിയതാണ് അന്ന്, അല്ലെ? ഇന്നിപ്പോ സമയക്കുറവുണ്ട്. അത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. എന്താ മനസ്സിലായത്?